പോക്സോ കേസിൽ വൈദികൻ കസ്റ്റഡിയിൽ പത്തനംതിട്ട കൂടൽ ഓർത്തഡോക്സ് പള്ളിയിലെ വികാരി പോൺസൺ ജോണാണ് പിടിയിലായത്. കൗൺസിലിംഗിന് എത്തിയ പെൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയെന്ന പെൺകുട്ടിയുടെ അധ്യാപികയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസ്. ഇന്ന് പുലർച്ചെയാണ് ഇയാളെ പത്തനംതിട്ട വനിതാ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ശ്യാമപ്രസാദ് ചേരുന്നുണ്ട്. ശ്യാം, എന്താണ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ? ഇയാൾക്കെതിരെയുള്ള പരാതി എന്തൊക്കെയാണ്? ഇന്ന് രാവിലെയോടുകൂടിയാണ് ഓർത്തഡോക്സ് കൂടൽ ഓർത്തഡോക്സ് പള്ളി വികാരിയായ പോൺസൺ ജോൺസനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നിലവിൽ അധ്യാപികയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പതിനേഴുകാരിയായ പെൺകുട്ടിക്ക് നേരെ ഇയാൾ ഈ മാസം രണ്ട് ദിവസങ്ങളിലായി നടത്തിയ അതിക്രമത്തെ തുടർന്നുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സ്കൂളിലെ അധ്യാപിക കൂടിയായ ഈ കുട്ടിയുടെ അധ്യാപിക കൂടി പരാതി നൽകിയത്. തുടർന്ന് പത്തനംതിട്ട പോലീസ് കൂടൽ പോലീസ് സ്റ്റേഷനിലേക്ക് ഈ കേസ് കൈമാറുകയായിരുന്നു. ഇതിനിടയിലാണ് ഇന്ന് രാവിലെയോടുകൂടി പോൺസൺ ജോൺസണെ ഈ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നുകൊണ്ട് ഈ സഭയുടെ പരിധിയിലുള്ള വീട്ടിൽ നിന്നുകൊണ്ട് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ അതായത് ഈ മാസം 12-13 തീയതികളിലാണ് ഈ പതിനേഴുകാരിയായ പെൺകുട്ടിക്ക് നേരെ ജോൺസൺ അതിക്രമം നടത്തിയിരിക്കുന്നത്. അതായത് പ്രാർത്ഥനയ്ക്ക് എന്ന പേരിൽ ഈ പെൺകുട്ടിയുടെ അമ്മ ഈ വൈദികന്റെ അടുത്തേക്ക് ഈ പെൺകുട്ടിയുമായി പോവുകയും ചെയ്യുന്നു. പെൺകുട്ടി ഹിന്ദുമത വിഭാഗത്തിലുള്ള പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടിക്ക് പരീക്ഷയിൽ കൂടുതൽ മാർക്ക് പ്രാർത്ഥനയിലൂടെ ലഭ്യമാകും എന്നുള്ള ഒരു കാര്യം വ്യക്തമാക്കിക്കൊണ്ടാണ് അമ്മ ഈ വൈദികനെ ആദ്യം സമീപിക്കുന്നത്. ഇതിനുശേഷം വൈദികൻ ഈ പെൺകുട്ടിയെ വീട്ടിലേക്ക് ക്ഷണിക്കുകയും അമ്മയോടൊപ്പം തന്നെ ഈ പെൺകുട്ടിയുമായി ഈ വൈദികൻ താമസിക്കുന്ന ഈ വീടിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഇവിടെ വെച്ചാണ് ഈ മാസം 12-ാം തീയതി ഈ പെൺകുട്ടിയെ ഈ ലൈംഗിക അതിക്രമം ഈ വൈദികൻ ആദ്യം നടത്തുന്നത്. ഈ പെൺകുട്ടിയെ മുറിയിലേക്ക് കടന്നു വന്ന ഈ പെൺകുട്ടിയെ രാത്രി 8:30 ഈ വൈദികന്റെ ഈ വീട്ടിലേക്ക് ചെല്ലാനായിട്ട് ഈ പെൺകുട്ടിയും അമ്മയും സമയം പറഞ്ഞിരുന്നത്. ഇതനുസരിച്ച് ഇവർ രണ്ടുപേരും ഈ പെൺകുട്ടിയുമായി അമ്മയും പെൺകുട്ടിയും ഈ വൈദികന് അടുത്തേക്ക് എത്തുകയും തുടർന്ന് മുറിയിലേക്ക് പ്രാർത്ഥനയ്ക്കുന്ന പേരിൽ കയറിയ വൈദികൻ ഈ പെൺകുട്ടിയെ കടന്നു പിടിക്കുകയായിരുന്നു. ഇത് 12-ാം തീയതിയായിരുന്നു നടന്നത്. ഇതിന് തൊട്ടടുത്ത ദിവസം തന്നെ പിറ്റേ ദിവസം രാത്രിയോടുകൂടി തന്നെ ഈ വൈദികൻ ഈ പെൺകുട്ടിയും അമ്മയും താമസിക്കുന്ന വീട്ടിലേക്ക് എത്തുകയും തുടർന്ന് ലൈംഗിക അതിക്രമം ഇവിടെ വെച്ച് തുടരുകയുമായിരുന്നു. ഇത് ഈ പെൺകുട്ടി സഹപാഠിയായ അമ്മയുടെ സ്കൂളിലെത്തി കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ഈ സഹപാഠി മുഖേന അധ്യാപികയെ വിവരമറിയിക്കുകയായിരുന്നു. അധ്യാപികയാണ് ഈ കൂടൽ പോലീസ് സ്റ്റേഷനിലേക്ക് ഈ വിവരം കൈമാറുകയും ചെയ്തത്. കൂടൽ പോലീസ് ഇത് പത്തനംതിട്ട വനിതാ പോലീസിന് കൈമാറുകയും ചെയ്തു. ഇവൻ വനിതാ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പുലർച്ചെയോടുകൂടി തന്നെ ജോൺസനെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജീന, ശരി. ശ്യാം, പത്തനംതിട്ടയിലാണ് പോക്സോ കേസിൽ വൈദികൻ പിടിയിലായത്. കൗൺസിലിംഗിനെത്തിയ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നാണ് കേസ്.